ഹലോ വെൽക്കം ബാക്ക്. ഇന്ന് നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചുമക്കും കഫക്കെട്ടിനും ജലദോഷത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വേണ്ടത് ആപ്പിൾ സൈഡർ വിനീഗറാണ്. ഇതില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇത് നമ്മളെ ബ്രീത്തിങ് ബെറ്റർ ആക്കാൻ, നമ്മൾ ശ്വാസം എടുക്കുന്നത് നല്ല രീതിയിലാക്കാനും അതുപോലെ തന്നെ ബാക്ടീരിയ തടുക്കാൻ കഴിവുള്ള ഒന്നാണ് ആപ്പിൾ സൈഡർ വിനീഗർ. ഒരു ടേബിൾ സ്പൂണ് ആപ്പിൾ സൈഡർ വിനീഗർ. പിന്നെ അടുത്തത് വേണ്ടത് സിനമൺ പൗഡറാണ്. നമ്മൾ കറുവപ്പട്ട പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണ്. അതുപോലെ തന്നെ ഒരു പിഞ്ച് ക്ലോവ്സ് ഗ്രാമ്പു ആണ്. നെക്സ്റ്റ് വേണ്ടത് ചെറുനാരങ്ങ, അരമുറി ചെറുനാരങ്ങയുടെ നീരാണ്. ഇതൊക്കെ നല്ല പവർഫുൾ ആൻറ്റി ബാക്ടീരിയലാണ്. അതുപോലെ തന്നെ നമ്മളെ തൊണ്ടക്കിൽ ഇതെല്ലാം കുറക്കാനും ഫംഗസിനെ ഒഴിവാക്കാനും കഴിവുള്ളതാണ്. ക്ലോവ്സ് ആയാലും സിനമൺ ആയാലും ചെറുനാരങ്ങ ആയാലും മൂന്നും ഒരുപോലെ എഫക്റ്റീവാണ്. പിന്നെ ക്ലോവ്സിനെ കുറിച്ചുള്ള വീഡിയോ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്ന് പോയി കണ്ടു നോക്കാം. അതും നല്ല ഹോം റെമഡിയാണ്. ഇതിങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളത്തിന് ശേഷം ഇതുപോലെ കുടിക്കണമെങ്കിൽ ഇതുപോലെ കുടിക്കാം. ഇതിലേക്ക് കുറച്ച് തേൻ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തേൻ നമ്മളെ തൊണ്ടയിലെ ഇൻഫെക്ഷനും പിന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ രോഗങ്ങളുണ്ടെങ്കിൽ ഫൈറ്റ് ചെയ്യാനും പറ്റുന്ന ഒന്നാണ് തേൻ. ഞാൻ ഇതിലേക്ക് തേൻ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് തണുത്തതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്ക് തേൻ ആഡ് ചെയ്തുകൂടാ. കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും പറയുന്നവരെ ഹോം റെമഡീസ് രോഗത്തിൻ്റെ തുടക്കത്തിൽ കുടിച്ചാലാണ് നല്ല റിസൾട്ട് കാണാൻ പറ്റുക. ഇതിപ്പോൾ രാവിലെ ഒരു ദിവസം ഒരു ഗ്ലാസ് കുടിക്കുക, അങ്ങനെ 3 ദിവസം കുടിക്കുക. അല്ലെങ്കിൽ രാവിലെ 1/2 ഗ്ലാസ്, രാത്രി 1/2 ഗ്ലാസ്, വൈകുന്നേരം 1/2 ഗ്ലാസ് എന്ന രീതിയിൽ കുടിക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.